പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു സിലിക്കേറ്റ് സ്ട്രക്ചർ ഗ്രൂപ്പിൽ ലാസ്റ്റ് വണ്ണാണ് ഇത് ഫ്രെയിംവർക്ക് സിലിക്കേറ്റ്സ്. ഇനി നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് കാണുന്നില്ല. ഇനി ഫ്രെയിംവർക്ക് സിലിക്കേറ്റ്സിൽ ബാക്കിയുള്ള ക്വാർട്സ് ആണ്, ക്വാർട്സിൻ്റെ പോളിമോർസ്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഫെൽസ്പാർ ഗ്രൂപ്പാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3-4 ഗ്രൂപ്പുകൾ. നമ്മളൊരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ പൈറോക്സിൻ, ആംഫിബോൾ, മൈക്ക, ഫെൽസ്പാർ, ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഇത് കാണാം. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഴയത് പരിശോധിച്ചാലും നമുക്ക് കാണാം. മാത്രമല്ല ഫെൽസ്പാർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മിനറൽ ഗ്രൂപ്പ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സെഡിമെൻ്ററി, ഇഗ്നിയസ്, സെഡിമെൻ്ററി, മെറ്റമോർഫിക് റോക്ക് ഏതെടുത്ത് പരിശോധിച്ചാലും അതിൽ ഏറ്റവും അബൻഡൻ്റ് ആയിട്ടുള്ള മിനറൽസ് തന്നെയാണ് അത് ക്വാർട്സിൻ്റെ കൂടെ തന്നെ. പിന്നെ അത് നമ്മൾ പറയുന്നത് ഇഗ്നിയസ് ഗ്രൂപ്പിൽ ഇഗ്നിയസ് റോക്കിൽ മോസ്റ്റ് അബൻഡൻ്റ് ആണ് എന്നാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് ചെയ്യുന്ന സമയത്ത് സെഡിമെൻ്ററി ഇതിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഓൾട്രേഷൻ നടന്നത് ക്ലേ മിനറൽസും ഇതൊക്കെ ആയിട്ട് ഇത് പോവും. ക്വാർട്സിനെ പോലെ അത്ര കൂടുതൽ സ്റ്റെബിലിറ്റി ഉള്ളതല്ലാത്തത് കൊണ്ട് അതങ്ങനെ നമുക്ക് ഒരു മോസ്റ്റ് അതായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, സോ വിൽ സി ദി ഫെൽസ്പാർ ഗ്രൂപ്പ് ഓഫ് മിനറൽസ് ഓർ ദി ഫെൽസ്പാർ ഫാമിലി ഓഫ് മിനറൽസ്. They are the most abundant constituents of igneous rocks. Okay, and in simple pegmatites and granites, in mineral veins, and they are major constituents of most gneisses and schist that we will be studying in metamorphic geology shortly, and occur in many thermally and regionally metamorphosed rocks. Different types of metamorphism ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന മിനറൽ ഗ്രൂപ്പാണ് ഫെൽസ്പാർ. സോറി, ഇതൊരു ഒരു ട്രയാങ്കുലർ ഡയഗ്രാം അല്ലെങ്കിൽ ടെർണറി ഡയഗ്രാം ആയിട്ടാണ്, ഒരു മെമ്പേഴ്സ് ഓഫ് ദി ടെർണറി സിസ്റ്റം. ടെർണറി സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് ടേമൊന്നും കേട്ടിട്ട് പേടിക്കണ്ട നിങ്ങൾ. എന്താ വെച്ചാൽ NaAlSi3O8, KAlSi3O8, CaAl2Si2O8 3 N മെമ്പറുകളാണ്. അതായത് NaAlൻ്റെ ഒരു ഗ്രൂപ്പ്, NaL മാറിയിട്ട് NAക്ക് പകരം K വരുന്ന വേറൊരു മിനറലാവുന്നു. NaLനും CaLനും ഇടയ്ക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് മിനറൽസ്, അത്രയേ ഉള്ളൂ. അതാണ് 3 N മെമ്പർ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഈ ഒന്നിൽ നിന്ന് ഒന്ന് 0യും മറ്റത് 100ഉം ആണ്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള വേരിയേഷൻ അല്ലെങ്കിൽ പല കോമ്പിനേഷനിൽ പല മിനറൽ നമുക്ക് കിട്ടുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഈ കോമ്പിനേഷൻ NaLSi3O8 റെഫേർഡ് ടു റെസ്പെക്റ്റീവ്ലി സോഡിയം ഫെൽസ്പാർ, potassium feldspar and calcium feldspar. ഓക്കെ, അപ്പോൾ ഈ സോഡിയം ഫെൽസ്പാറിനും പൊട്ടാസ്യം ഫെൽസ്പാറിനും ഇടയ്ക്കുള്ള സീരീസിനെ നമ്മൾ പറയും ആൽക്കലി ഫെൽസ്പാർസ്. സോഡിയം ഫെൽസ്പാറിനും കാൽസ്യം ഫെൽസ്പാറിനും ഇടയ്ക്കുള്ള സീരീസിനെ നമ്മൾ പറയുന്നു പ്ലാജിയോക്ലൈസ് ഫെൽസ്പാർ അല്ലെങ്കിൽ പ്ലാജ് എന്ന് പറയുന്നു. ഓക്കെ, ഇതിനിപ്പോൾ പ്യുവർ N മെമ്പർ, അത് മുഴുവനായിട്ട് കാൽസ്യം ഉള്ളതാണെങ്കിൽ we call that anorthite. It is triclinic and different names are not used to describe structural states at different temperatures. ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ച് പല സ്ട്രക്ചറൽ സ്റ്റേറ്റ് സ്വീകരിക്കും, പക്ഷേ എല്ലാറ്റിനും ഒരേ പേര് തന്നെ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ പൊട്ടാസ്യം ഫെൽസ്പാറിൻ്റെ കേസിൽ അങ്ങനെയല്ല. അതും ഇതുപോലെ തന്നെ പല ടെമ്പറേച്ചറിൽ പല സ്ട്രക്ചറൽ സ്റ്റേറ്റിൽ അത് നിൽക്കും, പക്ഷേ അതിന് പല പേരുകളാണ് നമ്മൾ കൊടുക്കുന്നത്. Those with structures corresponding to the highest temperatures, പൊട്ടാഷ് ഫെൽസ്പാറിൻ്റെ കാര്യമാണ്, അത് മോണോക്ലിനിക് സിസ്റ്റത്തിലാണ് അതിനെ പറയുന്നത്. ഹൈ ഫോർമുല സെയിം ആയിരിക്കും, പക്ഷേ സ്ട്രക്ചറൽ സ്റ്റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. ഹൈ ടെമ്പറേച്ചർ മിനറലാണ്. സോ വി കോൾ ദാറ്റ് എസ് സാനിഡിൻ. ഓക്കെ, സോ വെൻ ദ സാനിഡിൻ എന്നാണ് അതിൻ്റെ പേര്, SANIDINE. ലോവർ ടെമ്പറേച്ചർ മോണോക്ലിനിക് പൊട്ടാഷ്യം ഫെൽസ്പാർ ഈസ് കോൾഡ് ഓർത്തോക്ലൈസ്, KAlSi3O8. ലോ ടെമ്പറേച്ചർ ആണ്, we call that as orthoclase. അതാണ് നമ്മൾ കോമൺ ആയിട്ട് കൂടുതലായിട്ട് കാണുന്ന ഫെൽസ്പാർ ഈ ലോ ടെമ്പറേച്ചർ ഓർത്തോക്ലൈസ് ആണ്. അതിലും ലോവസ്റ്റ് ടെമ്പറേച്ചർ ആണെങ്കിൽ we call that as മൈക്രോക്ലൈൻ. പക്ഷെ അപ്പോഴേക്കും അതെന്തായി, അത് ട്രൈക്ലിനിക് ആണ്. ഓർത്തോക്ലൈസ് മോണോക്ലിനിക് ആണ്. ഹയസ്റ്റ് ടെമ്പറേച്ചറിലുള്ള സാനിഡിൻ മോണോക്ലിനിക് ആണ്. ആൻഡ് പൊട്ടാഷ് ഫെൽസ്പാർ ദാറ്റ് ഈസ് ഓൾസോ മോണോക്ലിനിക്. പക്ഷേ ലോവസ്റ്റ് ടെമ്പറേച്ചറിലുള്ള മൈക്രോക്ലൈനിലേക്ക് എത്തുമ്പോഴേക്കും ദാറ്റ് ഈസ് ട്രൈക്ലിനിക് സിസ്റ്റം. A variety of potash feldspar, one which is thought to be structurally inhomogeneous, that is what we call as adularia. അപ്പോൾ അഡുലേറിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഓൾസോ എ പൊട്ടാഷ് ഫെൽസ്പാർ. ഓക്കെ, പിന്നെ അത് ഇന്റർഗ്രോത്ത് വരും. ഇപ്പോൾ നമ്മൾ ഇഗ്നിയസ് പെട്രോളജിയിൽ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. An intergrowth of potassium-rich feldspar in plagioclase host is called antiperthite. A sodium-rich,
The intergrowth of sodium-rich feldspar in potassium-rich host is called perthite. ഓക്കെ, എന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഈ റോക്ക് കൂടുതലായിട്ട് ഗ്രൗണ്ട് മാസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഹോസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് പൊട്ടാഷ്യം റിച്ച് ആയിരിക്കും. പക്ഷെ അതിൽ എന്തുണ്ടാവും വെച്ചാൽ ഇന്റർ ഗ്രോത്ത് ആയിട്ട് സോഡിയം റിച്ച് ഫെൽസ്പാർ ഉണ്ടാവും. അതിനെ വി കോൾ ദാറ്റ് ആസ് പെർത്തൈറ്റ്. നേരെ മറിച്ച് തിരിച്ച് പൊട്ടാഷ്യം റിച്ച് ഫെൽസ്പാർ ഇൻ പ്ലാജിയോക്ലൈസ് ഹോസ്റ്റ് ആണെങ്കിൽ നമ്മളതിനെ പറയുന്നത് ആന്റി പെർത്തൈറ്റ് എന്നാണ്. ഓക്കെ, ഇനി വേറൊരു പേര് അനോർത്തോക്ലൈസ് ഈസ് എൻ ആൽക്കലി ഫെൽസ്പാർ വിത്ത് സോഡിയം ആൻഡ് potassium. Anorthoclase. Okay. The barium ion is present in small quantities in the great majority of feldspar, but only rarely occurs as a major constituent. Barium feldspar with more than 90% of the Bal2SiO2 molecule. Si2O8 molecule is Celsian. So Celsian is nothing but that is the barium feldspar. Barium bearing feldspars with less than 30% of Bal2Si2O8 molecule are termed hyalophane. Hyalophane എന്താണ്? Barium feldspar തന്നെയാണ്, but less than 30% of barium content. Okay. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടെർണറി ടെർണറി സിസ്റ്റം എന്നൊക്കെ പറയാവുന്നു. അതായത് സോഡിയത്തിനും പൊട്ടാസ്യത്തിനും ഇടയ്ക്ക് കോമ്പോസിഷൻ വേരിയേഷൻ ഉണ്ടാവാം. ആൽബൈറ്റിനും അനോർത്തൈറ്റിനും അല്ലെങ്കിൽ സോഡിയം എൻ മെമ്പറിനും കാൽസ്യം എൻ മെമ്പറിനും ഇടയ്ക്ക് വേരിയേഷൻ ഉണ്ടാവും. ആ വേരിയേഷനെ നമ്മൾ പൊട്ടാഷ്യം ഫെൽസ്പാർ എന്ന് പറയും. 0 to 10 വരെ ഒരു കോമ്പോസിഷൻ ഒരു പേര്, 10 to 30% അനോർത്തൈറ്റ് ഒരു പേര്, 30 to 50 വേറെ ഒന്ന്, 50 to 70 വേറെ ഒന്ന്. വിൽ സി പ്ലാജിയോക്ലൈസ് ഫെൽസ്പാർ കാണുന്ന സമയത്ത് ഇതാണ് ആ ടെർണറി ഡയഗ്രാം എന്ന് പറഞ്ഞ 3 എൻ മെമ്പർ എന്നൊക്കെ പറയുന്നത്. ഓരോ വെർട്ടെക്സിനും ഓർത്തോക്ലൈസ് പൊട്ടാഷ്യം ഫെൽസ്പാർ ആണ്, ആൽബൈറ്റ് സോഡിയം ഫെൽസ്പാർ ആണ്, അനോർത്തൈറ്റ് കാൽസ്യം ഫെൽസ്പാർ ആണ്. ഇതിൽ ആൽക്കലി ഫെൽസ്പാർസ് നമ്മൾ പറയുന്ന ഓർത്തോക്ലൈസ്, മൈക്രോക്ലൈൻ, ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇതിൽ പറയുന്നത്. ഓക്കെ, alkali feldspar generally having prismatic form, they show varying colors from white, grey, pink, green to colorless. Perfect prismatic cleavage is seen. Luster vitreous, hardness 6. അപ്പോൾ അതിൽ നമ്മൾ ഇത് പഠിക്കുന്ന സമയത്ത് മോസ് ഹാർഡ്നെസ് സ്കെയിൽ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും ഒരു മിനറൽ ടാൽക്, ജിപ്സം, കാൽസൈറ്റ്, ഫ്ലോറൈറ്റ്, അപ്പറ്റൈറ്റ്, ഓർത്തോക്ലൈസ് എന്ന് പറയുന്ന സമയത്ത് യു മേ ബി റിമെമ്പറിംഗ് ദാറ്റ് ദ ഹാർഡ്നെസ് ഈസ് 6. ആ മിനറലാണ് ഇത്. ഓക്കെ, ഓർത്തോക്ലൈസ് എന്ന് പറഞ്ഞ് ഹാർഡ്നെസ് 6 ആയിട്ട് നമ്മൾ മോസ് സ്കെയിൽ ഓഫ് ഹാർഡ്നെസ്സിൽ കണ്ട മിനറലാണ് ഈ ഓർത്തോക്ലൈസ്. In thin section it is prismatic, perfect cleavage, it is anisotropic, inclined extinction with extinction angle 21 degree. Okay, അതാണ് ഓർത്തോക്ലൈസിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ്. Then we have the microcline, triclinic system, whereas orthoclase was monoclinic system. Microcline is again, the formula is both of the minerals, the formula is same, KLSA308. Triclinic system, green color, prismatic form, cleavage perfect, hardness is 6. In thin section it is colorless, cleavage perfect, anisotropic, inclined extinction, but you can see the extinction angle is 15 degree. And the easiest method, the easiest characteristic with which you can identify a microcline is that it shows a tinning, particular type of tinning called cross hatch tin. അത് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഒരു പ്ലസ് സിമ്പൽ പോലെ അല്ലെങ്കിൽ ഒരു കുരിശ് പോലെയോ പ്ലസ് സിമ്പൽ പോലെയോ അങ്ങനെ കമ്പൈൻ ചെയ്ത് കാണാം. അത്തരത്തിലുള്ളൊരു ടിന്നിങ് തരുന്ന ഒരു മിനറൽ മൈക്രോക്ലൈൻ ആണ്. അപ്പോൾ മൈക്രോക്ലൈൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തിൻ സെക്ഷനിൽ ഐഡൻറ്റിഫൈ ചെയ്യാവുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ക്രോസ് ഹാച്ച് ടിന്നിങ് ആണ്. Okay, that you can remember. While we do practicals, we will see that. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞ പ്ലാജിയോക്ലൈസ് സീരീസ് എന്ന് പറയുന്ന, അതായത് സോഡിയം എൻ മെമ്പറിനും കാൽസ്യം എൻ മെമ്പറിനും ഇടയ്ക്കുള്ള മിനറൽ. ഇതേപോലെ ഒരു സോഡിയം സോളിഡ് സൊല്യൂഷൻ സീരീസ് നമ്മൾ കണ്ടത് ഒലിവിൻ്റെ കേസിലാണ്. ഓക്കെ, ഫോസ്ട്രൈറ്റ് ഫയലൈറ്റ് എൻ മെമ്പറിനിടയ്ക്ക്, അതുപോലെ ആൽബൈറ്റ് അനോർത്തൈറ്റ് എൻ മെമ്പറിനിടയ്ക്ക്, അതായത് സോഡിയത്തിൻ്റെ പെർസെൻറ്റേജ് ഏറ്റവും കൂടുതലുള്ള 90 to 100% ഉള്ള സോഡിയം കണ്ടന്റ് ഉള്ളതിനെയാണ് നമ്മൾ ആൽബൈറ്റ് എന്ന് പറയുന്നത്. അതാണ് ഈ പെർസെൻറ്റേജ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, 100 to 90. അപ്പോൾ നമുക്ക് പ്യുവർ ആൽബൈറ്റ് എന്ന് പറഞ്ഞുകൂടാ, അതിൽ കാൽസ്യത്തിൻ്റെ ചെറിയൊരു അംശം ഉണ്ടാവും, 10% വരെ ആവാം. അപ്പോൾ ആൽബൈറ്റ്, ഒലിഗോക്ലൈസ്, ആൻഡസീൻ, ലബ്രാഡോറൈറ്റ്, ബൈറ്റോനൈറ്റ് ആൻഡ് അനോർത്തൈറ്റ്, ഇതാണ് മിനറൽസ്. അപ്പോൾ ഇതിൽ ഒലിഗോക്ലൈസ് എന്നൊക്കെ പറയുമ്പോൾ ഒലിഗോക്ലൈസ് ഉണ്ട്, ആൻഡസീൻ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ഒലിഗോസീൻ എന്നൊന്നും എഴുതി കളയരുത്. ഒലിഗോസീൻ ഈസ് സംതിങ് ഡിഫറെൻറ്റ് ദാറ്റ് യു മൈറ്റ് ബി സ്റ്റഡിയിങ് ഇൻ സ്റ്റാറ്റിഗ്രാഫി. ഓക്കെ, അപ്പോൾ ആൽബൈറ്റ്, ഒലിഗോക്ലൈസ്, ആൻഡസീൻ, ലബ്രാഡോറൈറ്റ്, ബൈറ്റോവിനൈറ്റ്, അനോർത്തൈറ്റ്, ഇതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ തന്നെ നമ്മൾ ഓരോ മിനറലും പറഞ്ഞ പോലെ യു ക്യാൻ സി
that is ഇതിൽ മെഗാസ്കോപ്പിക്കലി ഇറ്റ് ഇസ് ട്രൈക്ലിനിക് സിസ്റ്റം ബ്ലൂയിഷ് ഗ്രേ. ഇപ്പോൾ നമ്മളവിടെ ഡിപ്പാർട്ട്മെന്റിലുള്ള മ്യൂസിയത്തിലുള്ള ഒരു മിനറലാണ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ബ്ലൂയിഷ് ടിൻ്റുള്ള അതാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെയാണ് ഒരു സോഡിയം കണ്ടന്റ് ഉള്ള മിനറൽസ് നമ്മൾ നേരത്തെ കണ്ടു. ഇറ്റ് ഈസ് ഓൾ ഹാവിങ് എ ബ്ലൂയിഷ് കളർ. Okay, so slowly, I mean, you can see all these things. Slight variation in combination. These are all crystallizing under the triclinic system. Labradorite. ഈ labradorite ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. വേറൊരു പ്രോപ്പർട്ടി പറയുന്ന സമയത്ത്, ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് മിനറൽസ് പറയുന്ന സമയത്ത് you have seen this. It shows play of colors. ആ labradorite ആണ് ഇത്, ഈ മിനറൽ നമ്മൾ ഈ പറയുന്നത്. ഓക്കെ. In thin section it is colorless, non-pleochroic. Extinction angle is still larger. Okay, bitovinite has an extinction angle of 40 to 50 degree. ചില ബാക്കി എല്ലാ പ്രോപ്പർട്ടിയും സെയിം ആയിരിക്കുമ്പോൾ തന്നെ ബൈറ്റോവിനൈറ്റിന്റെ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഇതാണ് വഴി. പിന്നെ അനോർത്തൈറ്റ്, പ്രിസ്മാറ്റിക് ഫോം, ഗ്രേ ടു ബ്ലാക്ക് ഇൻ കളർ, ക്ലീവേജ് പെർഫെക്റ്റ്, ഹാർഡ്നെസ് 60, and in thin section it is colorless, extinction angle more than 50. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ആൽബൈറ്റ് തൊട്ട് അനോർത്തൈറ്റ് വരെ എത്തുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും. എക്സ്റ്റിങ്ഷൻ ആംഗിൾ 0 to 11 ആണ് ഇതിൽ ഒലിഗോക്ലേസിൽ, ഇതിൽ 20 ആണ്. എന്നിട്ട് എത്തുമ്പോഴേക്കും അത് ലബ്രാഡോറൈറ്റ് ആയപ്പോഴേക്കും 30 to 40 ആയി, ബൈറ്റോവിനൈറ്റിൽ 40 to 50 ആയി, അനോർത്തൈറ്റിൽ എക്സ്റ്റിങ്ഷൻ ആംഗിൾ ഈസ് മോർ ദാൻ 50 ഡിഗ്രി. അങ്ങനെയുള്ള ചെറിയ വേരിയേഷൻസ് പ്രോപ്പർട്ടീസ്. ബാക്കിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാജിയോക്ലൈസ് എന്ന് നമ്മൾ ചിലപ്പോൾ മുഴുവനായിട്ട് ഐഡന്റിഫൈ ചെയ്യാതെ റോക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ പറയും ഓക്കെ ഇറ്റ്സ് ക്വാർട്സ് ആൻഡ് പ്ലാജിയോക്ലൈസ് ഫെൽസ്പാർ. അതുപോലെ തന്നെ ഈ പ്ലാജിയോക്ലൈസ് ഫെൽസ്പാർ നമ്മൾ നേരത്തെ മൈക്രോക്ലൈൻറ്റ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോപ്പർട്ടി അതിൻ്റെ ഇതാണ്. നമ്മുടെ ഗ്രേ ഇന്റർഫറൻസ് കളർ ഉണ്ട്. രണ്ടാമത്തത് പോളിസിന്തറ്റിക് ടിന്നിങ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി അത് കാണിക്കും. പോളിസിന്തറ്റിക് ടിന്നിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അനൈസോട്രോപ്പിക് അതിൽ ഒബ്സർവേഷനിൽ അത് ഇറ്റ് വിൽ ബി ഷോയിങ് ഡാർക്ക് ആൻഡ് ലൈറ്റ് ബാൻഡ്സ്. ഓക്കെ, ഒരു ഡാർക്ക് ബാൻഡ്, ഒരു ലൈറ്റ് ബാൻഡ്, ഒരു ഡാർക്ക് ബാൻഡ്, ഒരു ലൈറ്റ് ബാൻഡ്, ഒരു വൈറ്റ്, ഒരു ഗ്രേ, ഒരു വൈറ്റ്, ഒരു ഗ്രേ, അല്ലെങ്കിൽ ചില സമയത്ത് ബ്ലാക്കിഷ് ഗ്രേ, ആ തരത്തിലുള്ളൊരു ടിന്നിങ് തരും. അതാണ് ദാറ്റ് ഈസ് കോൾഡ് പോളിസിന്തറ്റിക് ടിന്നിങ്. ആ ഒരു ഒറ്റ പ്രോപ്പർട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് പ്ലാജിയോക്ലൈസ് ഫെൽസ്പാറിനെ മൈക്രോസ്കോപ്പിൽ ഐഡന്റിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് പ്ലാജിയോക്ലൈസ് ഫെൽസ്പാർ. ഇനി എനിക്ക് തോന്നുന്നത് നമ്മളിനി കൂടുതൽ വീഡിയോസിൻ്റെ ആവശ്യമുണ്ടായിട്ട് ഇനി ചെറിയ ചെറിയ മിനറൽസ് ആണ്. I will be providing notes. Okay, so you just go through. If you have any doubts, you can post in the forum in the Moodle group or you can ask me. Okay, thank you for watching.